കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടാണ്, ഒരു കൊക്ക് നമ്മുടെ കൊക്കിലെ കണ്ടത്തിലൊക്കെ വാങ്ങിക്കുന്നത്. എനിക്ക് വിദേശ രാജ്യം തോന്നി. ഈ കൊക്ക് ഒരു വാഹനത്തിൻ്റെ ബോണറ്റിൽ കയറി എനിക്ക് യാത്ര ചെയ്യുകയാണ്. പുള്ളി ശരിക്കും എൻജോയ് ചെയ്യുകയാണ് ഈ യാത്ര. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും പുള്ളി അത് എൻജോയ് ചെയ്യുന്നത്, പുള്ളി അത് റിലാക്സ് ചെയ്ത് വണ്ടി ഇരിക്കുകയാണ്. ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്ക്. കാരണം പുള്ളി റിലാക്സ്ഡ് ആണെന്ന് കാണുമ്പോൾ അറിയിരിക്കുമ്പം ആ വണ്ടിയുടെ സ്പീഡ് എനിക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ആ സ്പീഡ് ലൈറ്റായിട്ട് കൺട്രോൾ ചെയ്താണ് കൊണ്ടുപോകുന്നത്. കൊക്കിൻ്റെ ഇരിപ്പൊക്കെ കണ്ടപ്പം പുള്ളി എൻജോയ് ചെയ്തോട്ടെ എന്ന് കരുതിയായിരിക്കും ഒരു പക്ഷേ അദ്ദേഹവും വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ.